കേരളീയ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിലാണ് ഇന്ന് രാവിലെ റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് താനൂരിലെ DYSP ചുമതല വഹിക്കുന്ന ബെന്നിസാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരം കൃത്യങ്ങൾ ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഈ പ്രതിഷേധത്തിൻ്റെ ഏറ്റവും നിദാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് താനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വലിയൊരു മാർച്ച് സംഘടിപ്പിച്ചത്. ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി കൊല്ലാൻ നേതൃത്വം കൊടുത്ത ഒരു പോലീസും സംവിധാനവുമാണ് ഇപ്പോഴും താനൂരിൽ പ്രവർത്തിക്കുന്നത്. അതിന് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ബെന്നി എന്ന് പറയുന്നത്. ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഈ ആരോപണം നേരിടുന്ന ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. തീർച്ചയായും ബെന്നിയെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ല എങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ശക്തമായ സമരപരിപാടികൾ മാർച്ച് ഈ താനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഉണ്ടാവുമെന്ന് അധികാരികളെ ഉണർത്താൻ വേണ്ടിയാണ് ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുന്നത്. വലിയ പ്രതിഷേധങ്ങൾ പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും സാധാരണ ഒരു പീഡന കേസ് പുറത്തു വന്നാൽ ആദ്യം ആ പ്രതി എന്ന് പറയുന്ന സ്ത്രീ പറയുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യാറാണ് പതിവ്. അതിനുശേഷം മാത്രമേ അന്വേഷണമുള്ളൂ. ഇത് നിർബന്ധമായും അടിയന്തരമായി ഈ പോലീസുകാരെ അറസ്റ്റ് ചെയ്യണം. ഈ മൂന്ന് പേരും പോലീസിൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്. അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വി അബ്ദുറഹ്മാൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കോക്കസ് തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പീഡനത്തിനൊക്കെ അദ്ദേഹത്തിന് വളം വെച്ച് കൊടുക്കുന്നത് മന്ത്രിസഭയിലെ ആളുകളാണ്, മുഖ്യമന്ത്രിയാണ്. ഇതിൽ സത്യത്തിൽ മുഖ്യമന്ത്രിയാണ് പ്രധാന പ്രതി. ഇവിടെ നടക്കുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ എല്ലാ കള്ളത്തരത്തിനും ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി എന്നുള്ളതാണ് ചോദിച്ചത്.